ബട്ടർഫ്ലൈ ആണ് ഈസി ആയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ബെല്ലൈക്കൻ കൂടി പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അങ്ങനെ ക്ലിക്ക് ചെയ്താൽ ഞാൻ ആ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് കേട്ടാത്തുള്ളൂ. അപ്പോൾ തന്നെ വീഡിയോ കാണാൻ മറ്റൊന്ന് നേരെ വീഡിയോയിലേക്ക് എടുക്കാം. ആദ്യം നമുക്ക് അതിനെ ഒന്ന് ഒരു ട്രയാങ്കിൾ ഷേപ്പായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് എടുക്കാം. ഓക്കെ, ആ ഒരു സൈഡിൽ കിട്ടുന്ന ഭാഗത്തിൽ നിന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അത് നമുക്ക് വേണം മാറ്റി വെക്കാം. പിന്നെ ഇനി അതൊന്ന് ഓപ്പൺ ചെയ്ത്, പിന്നെ അത് നടുവശത്തേക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇനി അതിനെ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ നടുവിൽ കിട്ടുന്ന ആ വരയിലോട്ടേക്ക് ഇത് അങ്ങോട്ടേക്ക് പോകും. അങ്ങനെ രണ്ട് സൈഡ് ഒന്ന് പോകും. ഇനി അവിടെ കിട്ടുന്ന ആ വരയിലോട്ട് നമുക്ക് ഉള്ളോട്ട് വിരലിട്ട് അതിനൊന്ന് ആ ഒരു രീതിക്ക് ഒന്ന് രണ്ട് സൈഡും അങ്ങനെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഓപ്പോസിറ്റ് സൈഡും അങ്ങനെ ചെയ്ത് കൊടുക്കാം. ഫുള്ളൊന്ന് കൊടുക്കാം. കറക്റ്റ് ആ സൈഡ് ഒന്ന് ഫോൾഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. കുറച്ച് സ്ട്രോങ്ങിൽ കൂടെ പ്രസ് ചെയ്ത് പിന്നെ അത് ഓപ്പൺ ചെയ്ത് ഇങ്ങനെ നടുവിൽ പിടിക്കണം. പിന്നെ സൈഡ് ഫുള്ളൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു സ്റ്റാപ്ലർ വെച്ച് ആ നടുവിലോട്ടേക്ക് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നടുവിലോട്ടേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും കൂടി ഒന്ന് സൈഡ് ഫുള്ളൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. രീതിക്കൊന്ന് ഫുള്ളായിട്ടൊന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി ഞാൻ എടുത്തിരിക്കുന്നത് ആ ഒരു ബ്ലൂ കളർ പേപ്പറാണ്. ബ്ലൂ കളർ പേപ്പർ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു ട്രയാങ്കിൾ ഷേപ്പായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്യണം. ഇനി ആ കിട്ടുന്ന ഭാഗത്തിൽ നിന്ന് നേരത്തെ ചെയ്ത പോലെ തന്നെ കട്ട് ചെയ്യാം. ആ ഭാഗത്തിന് നമുക്കൊന്ന് സൈഡ് വെക്കാം. ആ ഭാഗം വേണ്ട. ഇനി ഈ ഭാഗത്തിനെ എടുത്ത് സ്കെയിൽ വെച്ച് കറക്റ്റായിട്ടൊന്ന് ഈ ഒരു രീതിക്ക് ചെറിയൊരു പീസ് മതി. കറക്റ്റായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഒരു ഞാനൊരു പെൻസിൽ വെച്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ചെറിയൊരു പീസ് മതി. ഈ ഒരു രീതിക്കൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. പിന്നെ ആ ഒരു ഭാഗത്തിന് നമുക്ക് സീസർ വെച്ച് ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. കറക്റ്റായിട്ട് കട്ട് ചെയ്യണം. പിന്നെ ഫുള്ളായിട്ട് ഇവിടെ കട്ട് ഉണ്ട്. ഇനി ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. പിന്നെ ആ ഭാഗം വേണം നമുക്ക്. ഇത് നമുക്ക് പിങ്ക് കളർ ഷീറ്റ് പേപ്പർ എടുക്കാം. അത് നമുക്ക് മാറ്റി വെക്കാം.
പിങ്ക് കളർ ഷീറ്റ് എടുത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു സ്കെയിൽ വെച്ച് ഒരു കുഞ്ഞ് രീതിക്ക് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം പെൻസിലിൽ. കുഞ്ഞ് പീസ് മതി, കൈയൊന്നും വേണ്ട. അതിനെ നമുക്ക് സീസർ വെച്ച് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് കട്ടായിട്ടുണ്ട്. നമുക്ക് ആ നേരത്തെ വെച്ച ബട്ടർഫ്ലൈയിലോട്ടേക്ക് ഇതൊന്ന് പറ്റിച്ചു കൊടുക്കാം. കറക്റ്റായിട്ട് നിൽക്കണം. ഞാന് ഒരു ഗമ്മെടുത്ത് അതിനെ നടുവോലോട്ടൊക്കെ ആയിട്ട് പറ്റിച്ചെടുക്കാൻ ഒരു രീതിക്കും പറ്റിച്ചെടുക്കാം. നമുക്ക് ആ ഒരു ബ്ലൂ കളറിൻ്റെ ആ ഒരു പീസ് എടുത്ത് നടുവിലോട്ടൊക്കെ ആയിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് വെക്കാം. നടുവിലോട്ടൊക്കെ ആണ് കറക്റ്റായിട്ട് ഒരു രീതിയിലേക്ക് നമുക്ക് ഫോൾഡ് ചെയ്ത് വെക്കാം. ഓക്കെ, അത് ഓപ്പൺ ചെയ്ത് ഒരു ചെറിയൊരു രീതിയിൽ നമുക്കൊന്ന് ചുരുട്ടിക്കൊടുക്കാം. ചുരുട്ടി ഫുള്ളൊന്ന് ചുരുട്ടാണ്ട് കുറച്ച് മതി. അങ്ങനെ രണ്ട് സൈഡും ഞങ്ങൾക്ക് ചുരുട്ടിട്ടായി. ഇനി ആ ഒരു ബട്ടർഫ്ലൈക്ക് നമുക്ക് വെച്ച് കൊടുക്കുന്നത് നല്ലപോലെ ഗമ്മൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് പറ്റിച്ചെടുക്കാം. പിന്നെ ഗമ്മിട്ട് നല്ല രീതിയിൽ അതിൽ നിന്ന് പറ്റിച്ചെടുക്കാം. നമ്മുടെ ബട്ടർഫ്ലൈയുടെ റെഡി ആയിട്ടുണ്ട്. എന്ത് ഭംഗിയായിട്ട് കാണാം. നല്ല ഇതൊന്ന് ട്രൈ ചെയ്യണം, ഈസിയാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടപ്പുറത്തുള്ള ബെല്ലും കൂടി പ്രസ് ചെയ്ത് ഓൺമോസ്റ്റൊന്ന് ക്ലിക്ക് ചെയ്യണം. അങ്ങനെ ക്ലിക്ക് ചെയ്താൽ അപ്പോൾ തന്നെ വീഡിയോ കാണാനും പറ്റും. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ കാണുന്നു. അതൊക്കെ